Hi viewers, a very good day. You are watching Danceless Infotainment, a channel for information and entertainment. That is what infotainment. If you have seen my introduction video about my channel, you might know that what is it, infotainment and all. So now, as I told you, there will be informative session and entertainment session through my channel. Through this channel you can watch. Like, so here we are starting, here we're gonna start a new program for our viewers, for our audience, for publics. For what purpose? To improve your communication skill in English. So here we're gonna start a continuous session for improving your language skill, improving your communication skill. The name of this session, the name of this episodes will be Let's Speak Out English or Let's Talk English. So here, today, we are giving you some tips for improving your language level, for improving your communication skill in English. And whenever you are meeting a person for speaking or for getting, or if you get a chance for having a talk with, you might think about this opportunity. Once if you go through this, once if you follow these sessions, definitely I know one thing. Definitely you will get chances. Definitely you will get more opportunities. Definitely you can go for your career growth. Those who are searching, or those who are into career, those who are searching for career, those who are seeking a good vacancy abroad and all, definitely it will be a good chance for your development, your improvement, your growth. So here, as I mentioned, here we're gonna start this session. Let's speak out, let's speak English, or let's talk English. Here we are, not only a session, under this session, through this session, we are going to start another program also. We are going to create, we are going to make a group of people, those who are interested, those who want, those who are very much interested to speak out, to improve your language skill, improve your communication skill in English. Definitely, all the people like to speak, like to communicate, like to improve their communication skill in English. Then why you are not ready to come out from your that comfortable zone? This is what my question. See, ella aalukalkkum English samsarikkanam ennu athiyaya aagrahamundu. Ennirunnalum aalukalkkokke paladum ariyam, endakkeyo avara mindil undu, avarku endakkeyo aaganam ennundu. എന്തൊക്കെയോ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് നല്ല ഇംഗ്ലീഷ് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇംഗ്ലീഷ് ലെവൽ ഇപ്പോഴത്തേനെക്കാട്ടും ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് നല്ല കരിയർ ഗ്രോത്തിന് വേണ്ടി ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങനെയുള്ള എല്ലാ ചിന്തകളും ആളുകൾക്കുണ്ടെങ്കിലും ആളുകൾ എന്തുകൊണ്ട് ഇതിന് തയ്യാറാകുന്നില്ല? അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. സി, അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം, ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാക്ടീസ്, പ്രാക്ടീസ് ഇസ് important, very very important. Oral practice, only with the knowledge, only with the theoretical knowledge, no one can speak English. Practical practice, oral practice. If you speak out whatever you know, if you speak out what all the things you know about English, then only you can develop your language, you can improve your communication skill. So here, let me tell you few tips. കുറച്ച് ടിപ്സ് മാത്രം ഷെയർ ചെയ്തുകൊണ്ട് ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ ലെറ്റ്സ് സ്പീക്ക് ഇംഗ്ലീഷ്, ലെറ്റ്സ് ടോക്ക് ഇംഗ്ലീഷ്, ഈ രണ്ട് പേരിലും നമ്മൾ ഈ സെഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലെറ്റ്സ് സ്പീക്ക് ഓർ ലെറ്റ്സ് ടോക്ക്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, കുറച്ച് നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഒരു സെഷൻസ് കണ്ടിന്യൂസ് ആയിട്ടുള്ള സെഷൻസ് ഉണ്ടാവും. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും.
ടിപ്സ് ആയിരിക്കാം, ചിലപ്പോൾ ചില ചാപ്റ്റർ ചില ടോപ്പിക്സ് ആയിരിക്കാം, ചില മെത്തേഡുകളായിരിക്കാം, ചില യൂസേജുകളായിരിക്കാം, ചില വെക്കാബുലറീസ് ന്യൂ വെക്കാബുലറീസ് ആയിരിക്കാം, ചില സിമ്പിൾ ഗ്രാമാറ്റിക്കൽ സൈഡായിരിക്കാം എന്നുള്ള സെഷൻസൊക്കെ നമ്മൾ ഇതിലൂടെ വരും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ലോഡ്സ്, പുതിയ പുതിയ ക്ലാസ്സുകളെക്കുറിച്ചുള്ള പുതിയ അപ്ലോഡ്സ് വരുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി വരണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യണം, ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഒരു കാരണവശാലും മടിക്കരുത് കമൻറ്റ് ചെയ്യാൻ. ഈവൻ ഇഫ് ഇറ്റ് ഇസ് നെഗറ്റീവ് ഓർ പോസിറ്റീവ് കമൻറ്റ്. അപ്പോൾ കുറച്ച് ടിപ്പിലേക്ക് പോകാം. ടിപ്പ് മീൻസ് ഇറ്റ്സ് നോട്ട് എ ഷോർട്ട് കട്ട്. ആക്ച്വലി ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ ഷോർട്ട് കട്ട് ഇല്ല. അപ്പോൾ നമ്മളറിയാം, ഞാൻ പറഞ്ഞു ചില ആളുകൾക്ക് പല ആളുകൾക്കും ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതിൻ്റെ പർപ്പസ് എന്നുള്ളത് പല പർപ്പസാണ്. ചില ആളുകൾക്ക് ബിസിനസ് ആയിരിക്കാം, ചില ആളുകൾക്ക് അവരുടെ കരിയർ ആയിരിക്കാം, ചില ആളുകൾക്ക് ടൂർ ആയിരിക്കാം, ചില ആളുകൾക്ക് ഒരു മീൻസ് എൻജോയ് ഒരു എൻ്റർടൈൻമെൻറ്റിൽ അല്ലെങ്കിൽ എൻജോയ്മെൻറ്റിന് മറ്റുള്ള ആളുകളുടെ ഇടയ്ക്ക് കൂടുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ ഫ്രണ്ട്സ് ഉണ്ടാകുമ്പോൾ അവരോട് ഇംഗ്ലീഷ് സംസാരിക്കാനായിരിക്കാം, ചില ആളുകൾക്ക് ടീച്ചിങ് പർപ്പസിനായിരിക്കാം. അങ്ങനെ പല പർപ്പസാണ് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളതുകൊണ്ട് ആളുകൾക്കുള്ളത്. സി വി ആർ നോട്ട് നേറ്റീവ് സ്പീക്കേഴ്സ്. നേറ്റീവ് സ്പീക്കേഴ്സ് അല്ലാത്ത ഒരാൾ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, നേറ്റീവ് സ്പീക്കേഴ്സ് മീൻസ് ദോസ് ആർ ഹാവിങ് മദർ ടങ്ക് മാതൃഭാഷ ഇംഗ്ലീഷ് ആയിട്ടുള്ള ആളുകളാണ് നേറ്റീവ് സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ നോൺ നേറ്റീവ് സ്പീക്കേഴ്സാണ്. നോൺ നേറ്റീവ് സ്പീക്കേഴ്സ് ഒരു ലാംഗ്വേജ്, നമ്മളുടെ മാതൃഭാഷയല്ലാത്തൊരു ലാംഗ്വേജ് സംസാരിക്കണമെങ്കിൽ, നോൺ നേറ്റീവ് സ്പീക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അതിന് ഷോർട്ട് കട്ടൊന്നുമില്ല. ഓറൽ പ്രാക്ടീസ് ഈസ് മാൻഡേറ്ററി. വിത്തൗട്ട് ഓറൽ പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ അറിവ് അല്ലെങ്കിൽ കുറേ തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടോ കുറേ ഗ്രാമാറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചുകൊണ്ടോ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. യു ഹാവ് ടു ത്രോ ഔട്ട്. നിങ്ങളുടെ അകത്ത് ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യു ഹാവ് ടു ത്രോ ഔട്ട്. നിങ്ങളത് എറിയണം, നിങ്ങളത് പുറത്തേക്ക് എടുക്കണം. സി ആളുകൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ പലതും അറിയാം. ചില ആളുകൾക്ക് ഗ്രാമർ ക്ലിയർ ആയിട്ട് അറിയാം, ചില ആളുകൾക്ക് വെക്കാബുലറീസ് നല്ല വെക്കാബുലറീസ് ഉണ്ടാവും, ചില ആളുകൾക്ക് എങ്ങനെ യൂസേജസ് കുറേ ഉണ്ടാവും, ചില ആളുകൾക്ക് നല്ല ഇഡിയംസ് അറിയായിരിക്കാം. പക്ഷേ ഇതൊക്കെ പുറത്തേക്ക് വന്നാലല്ലേ ഇത് കാര്യമുള്ളൂ. നമ്മൾ പഠിച്ചു വെച്ചുകൊണ്ട് ഇംഗ്ലീഷ് ഈസ് എ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോൾ ആ ഒരു പർപ്പസ്, ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടുള്ള പർപ്പസ് അത് ഫുൾഫിൽ ആവുള്ളൂ. ആം ഐ റൈറ്റ്? യെസ്. സി അപ്പോൾ ഈ ആളുകളുടെ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? സി ഫോർ എക്സാമ്പിൾ, ഒരു വാട്ടർ ടാങ്ക്, ഒരു 1000 liters ഓഫ് വാട്ടർ ടാങ്ക്. ഈ 1000 liter വാട്ടർ ടാങ്കിൽ വെള്ളം ഫുള്ളായിട്ടുണ്ട്. ആ പൈപ്പൊക്കെ ക്ലിയറായിട്ട് താഴേക്ക് വന്ന് നമ്മൾ അതിൻ്റെ ടാപ്പ് തുറക്കുമ്പോൾ ആ വെള്ളം പുറത്ത് വന്നില്ലെങ്കിൽ ആ വാട്ടർ ടാങ്ക് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ? ജസ്റ്റ് തിങ്ക് അബൌട്ട് വാട്ടർ ടാങ്ക്, 1000 liters വാട്ടർ ടാങ്ക്. അതിൽ നമ്മൾ മോട്ടർ ഓൺ ചെയ്തു, വെള്ളമൊക്കെ ഫില്ല് ചെയ്തു, വെള്ളം അതിനകത്ത് ഫില്ലായി. പക്ഷേ അത് താഴെ വന്ന് അതിൻ്റെ പർപ്പസ് നടക്കണ്ടേ? നമ്മൾ താഴെ ടാപ്പ് തിരിക്കുമ്പോൾ അതിൽ വെള്ളം വരണ്ടേ? ഈ വെള്ളം വന്നാലല്ലേ ആ വാട്ടർ ടാങ്ക് എന്തിനാണ്, അതിൽ വെള്ളം നിറച്ചത് എന്തിനാണ് എന്നുള്ളതിൻ്റെ പർപ്പസ് ഇവിടെ ഫുൾഫിൽ ആവണമെങ്കിൽ അതിൽ താഴെ ടാപ്പ് തിരിക്കുമ്പോൾ വെള്ളം വരണം. അപ്പോൾ ഇതിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, ഈ പൈപ്പ് ലൈനിങ്ങിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ബ്ലോക്ക് തീർത്ത് കൊടുക്കണ്ടേ? ആ ബ്ലോക്ക് തീർത്ത് കൊടുക്കൂലേ? എന്താണ് അത്? നമ്മൾ താഴെ വെച്ച ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം കിട്ടാനാണ്, ആ വെള്ളം ഉപയോഗിക്കാനാണ് വാട്ടർ ടാങ്ക് വെച്ചത്, പൈപ്പ് ലൈൻ ചെയ്തത്, അതിന് ടാപ്പ് വെച്ചത്. നമ്മൾ ബ്ലോക്ക് തീർക്കുമോ? ഇല്ലേ. അപ്പോൾ അത് ബ്ലോക്ക് തീർക്കുന്നത് പോലെ നിങ്ങൾ പഠിച്ചു വെച്ചത് എന്താണോ, ഈവൻ ബേബി LKG, ഫ്രം LKG ടിൽ 10th ഓർ +2 ഓർ ടിൽ ഗ്രാജുവേഷൻ എൻ നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാവും. എന്നിട്ടും എന്തുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇത് ശരിക്കും നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ചിന്തിച്ചിട്ട് ഇതിൻ്റെ നല്ലൊരു ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ ഇംഗ്ലീഷ് ഇത്രയും പഠിച്ചിട്ടും എന്തുകൊണ്ട് സംസാരിക്കുന്നത്? ബ്ലോക്ക്സ് ഉണ്ട്, ഈ ബ്ലോക്ക്സ് തീർക്കണം. ചില ആളുകൾക്ക് കോൺഫിഡൻസ് ലെവൽ വെരി പുവർ ആയിരിക്കാം. ചില ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ഗ്രാമാറ്റിക്കൽ സൈഡ് ഉണ്ടാവും. ഗ്രാമർ അറിഞ്ഞാലേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആളുകളുണ്ടാവും.
ചില ആളുകൾക്ക് എങ്ങനെ ഞാൻ എങ്ങനെ അവരോട് ഇംഗ്ലീഷ് സംസാരിക്കും എന്നുള്ളൊരു സ്കെയർ അല്ലെങ്കിൽ ഒരു അവരോടൊരു സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ടാവും അവർ ഗ്യാപ്പിൽ മീൻസ് അവർ ഗ്രൂപ്പിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരാളിനോട് ഫേസ് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കും സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ടാവും അങ്ങനെ പല രീതിയിലായിരിക്കാം ബ്ലോക്ക് ഈ ബ്ലോക്ക് നിങ്ങളുടെ അടുത്തുള്ള ബ്ലോക്കാണ് ഇത് മറ്റൊരാൾക്ക് ഒരിക്കലും തീർക്കാൻ പറ്റില്ല ഈ ബ്ലോക്ക് തീർക്കണമെങ്കിൽ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അപ്പോൾ ഈ ബ്ലോക്ക് നിങ്ങൾ തീർത്ത് നിങ്ങൾ തയ്യാറായാൽ താഴെ ഉള്ള ടാപ്പിലൂടെ വെള്ളം വരുള്ളൂ ഇതിൻ്റെ ബ്ലോക്ക് നിങ്ങളാണ് തീർക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചു ഗ്രാമർ പഠിച്ചു നിങ്ങൾ ബാക്കിയുള്ള എല്ലാതും ഉണ്ടാക്കി വെച്ചു പക്ഷേ ഇതിൽ ബ്ലോക്ക് തീരാതെ ഇതുകൊണ്ട് യാതൊരു യൂസും ഇല്ല എഫക്റ്റീവ് ആവില്ല പഠിച്ചതൊക്കെ യൂസ്ലെസ് ആയി പോകും സോ ഇഫ് യു വാണ്ട് ടു യൂസ് യുവർ നോളേജ് ഇഫ് യു വാണ്ട് ടു യൂസ് യുവർ ലാംഗ്വേജ് യു ഹാവ് ടു സ്പീക്ക് ഔട്ട് യു ഹാവ് ടു ഫിനിഷ് യു ഹാവ് ടു ക്ലിയർ യുവർ ബ്ലോക്സ് സോ വി ക്യാൻ സീ ഇൻ നെക്സ്റ്റ് എപ്പിസോഡ് സോ ബി ഫ്രാങ്ക് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് ദിസ് ചാനൽ ഡോണ്ട് ഫോർഗെറ്റ് ടു ഇനേബിൾ ദ ബെൽ ഐക്കൺ ടു ഫോർ ന്യൂ അപ്ലോഡ്സ് ന്യൂ യൂട്യൂബ് വീഡിയോസ് ന്യൂ സെഷൻസ് സോ ഡോണ്ട് ഫോർഗെറ്റ് ടു ഇനേബിൾ ബെൽ ഐക്കൺ താങ്ക് യു ഹാവ് എ നൈസ് ഡേ